ഇതാണ് ഞാൻ മേടിച്ച ഫസ്റ്റ് ബാഗ്. സൗദിയിലെ ഹിൽ എന്ന് പറഞ്ഞൊരു ഏരിയയിൽ ടോപ്പ് സെൻറ്ററിൽ നിന്ന് മേടിച്ചതാണ്. അവർക്ക് സൗദിയിൽ റിയാദ് ജിദ്ദയൊക്കെ ഷോപ്പുണ്ട്. പക്ഷേ ഇവിടെ ഫസ്റ്റ് ഷോപ്പാണ്. വളരെ കുറച്ച് മാസങ്ങൾ, ഒരു 2 മാസമായുള്ളൂ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഫസ്റ്റ് ബാഗിലേക്ക് പോകാം. ഇത് വൈറ്റ് ആൻഡ് ബർഗണ്ടി കളറിലൊരു ബാഗാണ്. ഇവിടെ ചെറിയൊരു നമ്മൾ കോട്ടിൻ്റെ ഷേപ്പിലൊരു ചെറിയൊരു ഗോൾഡൻ കളറിൻ്റെ ഒരു ഡെക്കോർ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹാൻഡിൽ വന്ന് ചെറുതായിട്ടുള്ളത് വൈറ്റ് കളറിലാണ്. നമുക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് പോകാം. നിങ്ങൾക്ക് ക്രോസ് ബോഡി ടൈപ്പ് ഇഷ്ടമാണെങ്കിൽ അതിനുള്ളൊരു എക്സ്റ്റൻഷൻ സ്ട്രാപ്പ് ഇതിനകത്തുണ്ട്. നമ്മൾ ഇവിടെ ഇങ്ങനെ ജസ്റ്റ് ബട്ടൺ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ളൊരു ഏരിയ വരും. ഇതിനകത്ത് നമ്മൾ നോക്കുവാണെങ്കിൽ നടുക്ക് ചെറിയൊരു പാർട്ടീഷൻ വന്നിട്ട് ഇവിടെയും 2 ചെറിയ സ്റ്റോറേജ് കമ്പാർട്ട്മെൻറ്റും ഉണ്ട്. അതിൻ്റെ എക്സ്റ്റൻഷൻ വന്നിട്ട് ബർഗണ്ടി കളർ പ്ലെയിൻ തന്നെയാണ്. ഇത് പറഞ്ഞാൽ നമ്മൾക്ക് കുറച്ച് എന്താ പറയുക, അധികം മാർപാടൊന്നും വേണ്ടാത്ത ആൾക്കാർക്ക് ഇത് യൂസ് ചെയ്യാം. നമുക്ക് കാഷ്വൽ വെയറിൻ്റെ കൂടെയും ഫോർമൽ ഇൻഫോർമൽ രണ്ടിൻ്റെ കൂടെയും മാച്ചായി പോകുന്ന ബാഗാണ്. ഇതിനകത്ത് നമുക്ക് എന്തൊക്കെ വെക്കാമെന്ന് വെച്ചാൽ മൊബൈൽ, ചാർജർ, പവർ ബാങ്ക്, പിന്നെ നമുക്ക് ചെറിയ മിനി മേക്കപ്പ് കിറ്റ് വയ്ക്കാം. പിന്നെ ചെറിയ ഡോക്യുമെൻറ്റ്സ്, പാസ്പോർട്ട് എല്ലാം വയ്ക്കാം. നമ്മൾ ട്രാവൽ സമയത്ത് അത്യാവശ്യം ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കൊള്ളും കേട്ടോ. ഇതിന് ഞാൻ 34 സൗദി റിയാലാണ് കൊടുത്തത്. മൂവിങ് ടു ദ നെക്സ്റ്റ് ബാഗ്. ഇത് ക്രീം ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലുള്ളതാണ്. ഇവിടെയുള്ള ഇതൊക്കെ നമ്മുടെ ബ്ലാക്ക് മെറ്റലിൻ്റെതാണ് കൊടുത്തേക്കുന്നത്. ഇതൊക്കെ ഇതും ഞാൻ കാണിക്കുന്ന എല്ലാ ബാഗും നമുക്ക് ഇങ്ങനെ കയ്യിൽ സിമ്പിളായിട്ട് ഇങ്ങനെ തൂക്കിയിടാൻ പറ്റുന്നതും അതേ കൂട്ടി ഇതിൻ്റെ കൂടെ നമുക്ക് എക്സ്റ്റൻഷൻ സ്ട്രാപ്പും കിട്ടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ LV എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ ഒരു ഡൂപ്പ് അല്ലെങ്കിൽ എന്താ പറയുക ജസ്റ്റ് കോപ്പീഡ് വേർഷനാണിത്. ഇതിൻ്റെ ബാക്കിൽ സിബൊന്നുമില്ല, ജസ്റ്റ് പ്ലെയിൻ തന്നെയാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ ഇത് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് സ്റ്റിഫ്റ്റായിട്ടുള്ള മെറ്റീരിയലാണ്. ഇങ്ങനൊരു കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ സെപ്പറേറ്റ് ചെയ്യുന്നതിൻ്റെ ഇവിടെ തന്നെ ചെറിയൊരു സിബ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കാശൊക്കെ വെക്കാൻ പറ്റുന്നൊരു ചെറിയൊരു കമ്പാർട്ട്മെൻറ്റാണ്. പിന്നെ ഇതിനും കോമൺ ആയിട്ട് ഒരു സിബേ വരുന്നുള്ളൂ. നമ്മളിവിടെ ഇങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ എല്ലാം ക്ലോസ്ഡ് ആവും. പിന്നെ ഇതിൻ്റെ എക്സ്റ്റൻഷൻ കിട്ടിയിരിക്കുന്നതും ഈ സെയിം കളർ തന്നെയാണ്. ഇതിന് ഞാൻ പേ ചെയ്തത് 38 സൗദി റിയാലാണ്. തേർഡ് ബാഗാണിത്. ഇത് ഭയങ്കരമായിട്ട് ഒരു എലഗൻ ലുക്കുള്ളൊരു ബാഗാണ് കേട്ടോ. ഇത് ഡൻബോളി എന്നൊക്കെയാണ് ഇത് പ്രൊനൗൺസ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അല്ല, എഴുതിയിരിക്കുന്ന ലെറ്റേഴ്സ് വെച്ച് വായിക്കുമ്പോൾ അങ്ങനെയാണ് വരുന്നത്. ഇതിലിങ്ങനെ ഗോൾഡൻ കളറിൻ്റെ ഒരു റോഡ് പോയിട്ടുണ്ട്. ആ സെയിം റോഡ് തന്നെ ഇങ്ങനെ ആർ ഷേപ്പിൽ വെച്ചിട്ട് അതിൽ നമ്മുടെ തലമുടിയൊക്കെ പിന്നുന്ന രീതിയിൽ മെടഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ നൂല് വെച്ചിട്ട് അവരത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഷേപ്പ് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയിട്ടുണ്ട്. ബാക്കിലാണെങ്കിലും സിബിൻ്റെ ഒരു പോർഷൻ വരണില്ല. ഇതിൻ്റെ കൂടെ എക്സ്റ്റൻഷൻ സ്ട്രാപ്പ് കിട്ടിയിരിക്കുന്നത് ബ്ലാക്ക് കളറാണ്. നമ്മളിവിടെ ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ 2 മാഗ്നറ്റ് ഇത് വരുന്നുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരു കമ്പാർട്ട്മെൻറ്റ്, ഇവിടെ സെക്കൻഡ് കമ്പാർട്ട്മെൻറ്റ്, പിന്നെ ഇതിൻ്റെ കൂടെ ചേർന്നിട്ട് സിബുള്ള ഒരു ചെറിയൊരു ഏരിയയാണ് വരുന്നത്. ഇപ്രാവശ്യം ഞാൻ ട്രാവൽ ചെയ്തപ്പോൾ ഇതാണ് യൂസ് ചെയ്തിരുന്നത്. നാട്ടിലേക്ക് വരുമ്പോൾ ക്രോസ് ബോഡി ടൈപ്പായിട്ടായിരുന്നു ഇട്ടിരുന്നത്. സൂപ്പർ കംഫർട്ടബിൾ ആയിരുന്നു ഇതിനും ഏകദേശം 34 സൗദി റിയാലാണ് ഞാൻ പേ ചെയ്തത്. 34 or 32 കേട്ടോ സൗദി റിയാലാണ് ഇതിന് ഞാൻ പേ ചെയ്തത്. ഇതിനകത്ത് ഞാൻ പാസ്പോർട്ട്, എൻ്റെയും മോൻ്റെയും പാസ്പോർട്ട് ഉണ്ടായിരുന്നു, വിസ ഉണ്ടായിരുന്നു, ചെറിയൊരു മേക്കപ്പ് കിറ്റ് ഉണ്ടായിരുന്നു, പവർ ബാങ്ക് ഉണ്ടായിരുന്നു, ചാർജർ ഉണ്ടായിരുന്നു, ഇയർഫോൺ ഉണ്ടായിരുന്നു, സാനിറ്ററി നാപ്കിൻസ്, മോൻ്റെ ഡയപ്പർ, പിന്നെ ഒരു ചെറിയൊരു ക്ലീൻ ചെയ്യാനൊരു ചെറിയൊരു ടവൽ ഉണ്ടായിരുന്നു. ഇത്രയായിരുന്നു ഞാൻ ഇതിനകത്ത് വെച്ചിട്ട് വന്നത്. പിന്നെ ഒരു പേഴ്സ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇത്രയും സൂപ്പറായിട്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കും. പിന്നെ ചെറുതായത് കാരണം നമുക്ക് ബാഗ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ കൂടിയും ഇതിപ്പോൾ നമുക്ക് ക്രോസ് ബോഡി ടൈപ്പായിട്ട് ഇട്ടാൽ അത് അവിടെ തന്നെ കിടന്നോളും, നമുക്കൊരു പ്രശ്നം ഉണ്ടാക്കില്ല. നെക്സ്റ്റ് വൺ, ഇത് ഭയങ്കര ലുക്കുള്ളൊരു ബാഗാണ് കേട്ടോ. കണ്ടാലും നമുക്ക് ഒരിക്കലും ഇതിനൊക്കെ പേ ചെയ്ത് I paid 32 റിയാൽ. നമ്മൾ ഇവിടുത്തെ മെറ്റീരിയൽ പറഞ്ഞാൽ നമ്മുടെ ലെതറിനെ വെല്ലുന്ന ടൈപ്പുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ് ഇതും LV ബ്രാൻഡിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് കോപ്പിയാണ്. ഇവിടെ ഇങ്ങനൊരു ഗോൾഡൻ കളറിൻ്റെ ഡീറ്റെയിൽ വരുന്നുണ്ട്. നമ്മളിവിടെ ഇത് പ്രസ് ചെയ്ത് നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഇതേപോലെ 2 ഏരിയ വരുന്നുണ്ട്. ഇതൊന്ന്
ഇത് സെക്കൻഡ് ഏരിയ ആണ്. നടുക്കൂടെ സിബ് വെച്ചിട്ടൊരു സ്റ്റോറേജ് ഏരിയയും വരുന്നുണ്ട്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ സ്ട്രാപ്പ് വരുന്നത് ഈ കളറിൻ്റെയാണ്. ഇതും നല്ലോണം സ്പേഷ്യസ് ആണ്. നമുക്ക് ഏതെങ്കിലും റിസപ്ഷൻ ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും അല്ലാതെ ഈവൻ ട്രാവൽ ചെയ്യുമ്പോഴും നമുക്ക് യൂസ് ചെയ്യാം. നമ്മുടെ കയ്യിലും ഇങ്ങനെ ജസ്റ്റ് ഇടാം, ക്രോസ് ബോഡി ടൈപ്പായിട്ടും ഇടാം, അല്ലെങ്കിൽ നിങ്ങൾ വൺ സൈഡ് ഹാങ് ചെയ്തിടാനാണെങ്കിൽ അതിനും നല്ലതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നമ്മൾ ഈ എന്താ പറയുക ബ്രാൻഡഡ് പോകുമ്പോൾ ബാഗ് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ മാറ്റിക്കൊണ്ടേ ഇരിക്കൂലേ. അപ്പോൾ കാശ് നഷ്ടത്തിനെ കുറിച്ച് പറയേണ്ടി വരില്ല. ഇതിനും ഞാൻ പേ ചെയ്തത് 32 സൗദി റിയാലാണ്. നല്ല ഭംഗിയുള്ള ഒരു ബാഗാണ്. ഇത് ഗ്രീൻ കളറിൻ്റെ ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ഗ്രീൻ കളർ. നമ്മൾ ട്രാൻഡൊക്കെ ചാണകപ്പച്ച എന്ന് പറയും. ഇതിൽ വേറെ ഒരു വർക്കും തന്നെ ഇല്ല, സിമ്പിളായിട്ടുണ്ട്. ഒരു ഗോൾഡൻ ഡീറ്റെയിലിംഗ് ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്, അത് മാത്രമാണ് ഇതിലുള്ളത്. ഇതിൻ്റെ ബാക്കിൽ ഒരു ചെറിയ സിബുണ്ട്. ഇവിടെയും നമുക്ക് എന്തെങ്കിലും വെക്കാൻ പറ്റും. ഇത് നമ്മൾ എല്ലാത്തിനും ഞാൻ പറഞ്ഞ മാതിരി ഇതിനും ഇതേ കളറിൻ്റെ തന്നെ നല്ല ലെന്തി ആയിട്ടുള്ള സ്ട്രാപ്പ് ഉണ്ട് കേട്ടോ. ഞാനിത് ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെയും 2 മാഗ്നറ്റ് ഉണ്ട് കേട്ടോ. ഓപ്പൺ ചെയ്യുമ്പോൾ സെപ്പറേറ്റ് ആയിട്ട് സിപ്പ് കൊടുത്തിട്ട് ഇവിടെ ഒരു ഏരിയ വരുന്നുണ്ട്, ഇവിടെ ഒരു ഏരിയ വരുന്നുണ്ട്, പിന്നെ ഇവിടെ സിപ്പ് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ടൊരു കുഞ്ഞ് ഏരിയ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഇതിനകത്ത് നമുക്ക് വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഞാൻ ശരിക്കും പറഞ്ഞാൽ വലിയ ബാഗിൻ്റെ ഫാനായിരുന്നു. പക്ഷേങ്കിൽ ഇത് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടു. കാര്യം വലിയ ബാഗിനുള്ളിൽ വിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ള അത്യാവശ്യം സാധനങ്ങൾ ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ബാഗും ഒരു സൈഡ് ബാഗും വലിയ ബാഗാണെങ്കിലും എല്ലാം കൊച്ചു കുട്ടിയെ കൊണ്ട് യാത്ര ചെയ്യുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാനിത് സ്റ്റാർട്ടഡ് ലവിങ് ഇറ്റ്. ഇതിന് പേ ചെയ്തത് 34 സൗദി റിയാലാണ്. നെക്സ്റ്റ് വൺ ഈസ് ലൈക്ക് റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ്റെ ഒരു ബാഗാണ്. ഇതും കോപ്പീഡ് വേർഷനാണ്. ഇത് എന്താ പ്രത്യേകത വെച്ചാൽ മറ്റുള്ള ബാഗിൽ നിന്ന് നമുക്ക് ഫ്രണ്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുമ്പോൾ ഇവിടെ ഒരു കമ്പാർട്ട്മെൻറ്റ് വരുന്നുണ്ട്. ഇതിൻ്റെ എക്സ്റ്റൻഷൻ സ്ട്രാപ്പ് റെഡ് കളറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒന്നും അധികം ഇഷ്ടമില്ല പറഞ്ഞാൽ നമുക്ക് തിരിച്ചു വെച്ചിട്ട് ഓപ്പൺ ചെയ്യാം. ഇവിടെയും ഒരു സ്റ്റോറേജ് ഏരിയ വരുന്നുണ്ട്, കണ്ടോ. അപ്പം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ഇത് ഇടാം. അതായത് ഈ സൈഡിൽ ഇടാം, ഇങ്ങനെ ഇടാം, അല്ലാച്ചാൽ നമുക്ക് ഇവിടെയും ഇങ്ങനെയും നമുക്ക് ഇത് ഇടാൻ പറ്റും. അപ്പോൾ ഇതിന് പേ ചെയ്ത് എത്ര രൂപയാണെന്ന് നോക്കാതെ, രൂപയല്ല റിയാലാണ്. ഇതിന് പേ ചെയ്തത് 35 സൗദി റിയാലാണ്. കണ്ടോ, ഇതിൻ്റെ സൈഡ് ഇങ്ങനെയായിട്ട് വരിക. ഇതൊരു കമ്പാർട്ട്മെൻറ്റ്, ഇതൊരു കമ്പാർട്ട്മെൻറ്റ്. കണ്ടോ, നല്ല ബാഗാണ്. ഇവിടുത്തെ ഈ പിടി വന്നിട്ട് വൈറ്റ് കളറിൻ്റെയാണ് കേട്ടോ. കോപ്പീഡ് വേർഷൻ ഓഫ് LV ബ്രാൻഡാണ്. നേരത്തെ പറഞ്ഞിരുന്ന പോലെ തന്നെ ഈ ഗോൾഡൻ റോഡ് തന്നെ ആർ ഷേപ്പിൽ വെച്ചിട്ട് പിന്നിട്ട പോലെ അതിൽ കൂടെ ഇതിൽ ചെയ്തിട്ടുണ്ട്. ഇതിൻ്റെ ബാക്കിലും ഇങ്ങനൊരു സിപ്പ് വരുന്നുണ്ട്. ഇവിടെ 2 മാഗ്നറ്റ് ഉണ്ട്. ഓപ്പൺ ചെയ്യുമ്പോൾ ഉള്ള 2 വലിയ കമ്പാർട്ട്മെൻറ്റിനും സെപ്പറേറ്റ് സിബ് ഉണ്ട്. പിന്നെ ഇതിനുള്ളിൽ ഒരു കുഞ്ഞ് ഏരിയയിലും സിബ് വെച്ചിട്ടുണ്ട്. ഇതിന് എത്ര പേ ചെയ്തെന്ന് നോക്കാം. ഇതിന് 34 സൗദി റിയാലാണ് ഞാൻ പേ ചെയ്തത്. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇത് വയ്ക്കാം. ഇങ്ങനെ വെച്ചിട്ട് പോകാം നമുക്ക്. ദ ലാസ്റ്റ് വൺ ചെറുതാണ്, പക്ഷേ നല്ല രസമുള്ളൊരു ബാഗാണ് കേട്ടോ. ഇത് അവിടെ നിന്ന് ഇവിടെ എത്തിയപ്പോൾ ഇങ്ങനെ ആയതാണ്. ഇത് ഞാനിപ്പോൾ കുറച്ച് ദിവസം യൂസ് ചെയ്തൊരു ബാഗാണിത്. എൻ്റെ കയ്യിൽ കണ്ടറിയാലോ, ഇത്ര നീളം മാത്രമേ ഉള്ളതിന്. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൻ്റെ കൂടെ ഇങ്ങനെ ഒരു ഇതുണ്ട്. ഇതിൻ്റെ കൂടെ കിട്ടിയ എക്സ്റ്റൻഷൻ സ്ട്രാപ്പ് ഇതാണ്. റെയിൻബോൻ്റെ രീതിയിലുള്ളൊരു സ്ട്രാപ്പ്. ഇതിട്ടിട്ട് നമുക്ക് ക്രോസ് ബോഡി ആയിട്ടിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനും 34 സൗദി റിയാലാണ് പേ ചെയ്തത്. ഇതിന് ഇങ്ങനൊരു വലിയൊരു ഇത്രയും നമുക്ക് നീളത്തിന് കിട്ടും ഏരിയ. ഇതിങ്ങനെ തുറക്കുമ്പോൾ 2 കമ്പാർട്ട്മെൻറ്റും ഉണ്ട്. നടുക്കുള്ളതിൽ ആ പാർട്ടീഷൻ ചെയ്തിരിക്കുന്ന കമ്പാർട്ട്മെൻറ്റിൽ ഒരു സിബും ഉണ്ട്. ഈ 2 കമ്പാർട്ട്മെൻറ്റിനും കോമൺ ആയിട്ടുള്ളൊരു സിബാണ് ഇത് കേട്ടോ. ഇത് ക്ലോസ് ചെയ്യുമ്പോൾ ബാഗ് ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യും. ഇതിനകത്ത് എൻ്റെ പേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. ഇത് പക്ഷേങ്കിൽ ഞാൻ ഇതൊക്കെ മേടിച്ചത് ടോപ്പ് സെൻറ്റർ എന്ന് പറഞ്ഞ ഷോപ്പാണ് കേട്ടോ. ഇത് ഞാൻ ലുലുന്ന് മേടിച്ചതാണ് ഒരു പേഴ്സ്. ഇത് ജസ്റ്റ് ഇതിനകത്തുള്ളതുകൊണ്ട് കാണിക്കുകയാണ് കേട്ടോ.
ജസ്റ്റ് ഇങ്ങനെ നമ്മൾ ഓപ്പൺ ചെയ്യുമ്പോൾ ഫ്ലോറൽ പ്രിൻ്റൊക്കെ ഉള്ളൊരു ഏരിയ വരുന്നുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് കോയിൻസ് ഇടാം. ഇവിടെ നമ്മളുടെ കാശ് വയ്ക്കാം, അത്രേ ഉള്ളൂ. പിന്നെ എൻ്റെ ഒരു കാർഡ് ഹോൾഡർ ഉണ്ട് കേട്ടോ ഇതിനകത്താണ് എൻ്റെ ATM കാർഡ്, പാൻ കാർഡ്, പിന്നെ ഹോസ്പിറ്റൽ കാർഡ്സൊക്കെ ഞാൻ സൂക്ഷിച്ച് വെച്ചേക്കണേ. എല്ലാം ഇതിനകത്ത് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പം എവിടെ യാത്ര ചെയ്യുമ്പോഴും ഈ പേഴ്സൺ എടുത്തുകൊണ്ട് പോയാലും എല്ലാ സംഭവവും അതിനകത്ത് ഉണ്ടാവും. അപ്പോൾ ഞാനിപ്പോൾ ഇത് യൂസ് ചെയ്ത കാരണം വീഡിയോ എടുക്കുന്ന സമയത്തുള്ള സാധനങ്ങളൊന്നും മാറ്റിയില്ല. ഇതാണ് ലാസ്റ്റ് ബാഗ് ഷോപ്പ് ചെയ്തത് വിത്ത് സ്ലിംഗ്. അപ്പോൾ ഇത് നിങ്ങൾ കണ്ട ബാഗിൽ ഏത് ബാഗാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായതെന്ന് പറയാം. നിങ്ങളുടെ കമൻസ് എന്താണെങ്കിലും നിങ്ങൾ ഇതിലേക്ക് ഇടുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ്. പിന്നെ ഫ്രണ്ട്സിനൊക്കെ നിങ്ങൾ ഈ ലിങ്ക് ഷെയർ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക, കമൻസ് ഇടുക. അപ്പോൾ ടേക്ക് കെയർ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ലവ് യു ആൾ. ബൈ ബൈ.